ORS ലായനി കുടിക്കുന്നു എന്നുള്ളതും കൃത്യമായിട്ട് ഉറപ്പാക്കണം. അപ്പോൾ ഈ ഘട്ടത്തിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുന്നു എന്നുള്ളത് എല്ലാവരും തന്നെ ഉറപ്പാക്കേണ്ടതാണ്. നമുക്ക് മലപ്പുറം ജില്ലയിൽ ചുങ്കത്തറയിൽ കോളറ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 11 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അവിടെ ആരോഗ്യ പ്രവർത്തകരുടെയും തദ്ദേശ സ്ഥാപനത്തിൻ്റെയൊക്കെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയിട്ടുള്ളത് അവിടുത്തെ ഹോട്ടലുകളുടെയും ലോഡ്ജുകളുടെയും ഒക്കെ ടോയ്ലറ്റ് ഔട്ട്ലെറ്റ് ആ പുഴയിലേക്കാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ പുഴയുടെ ഡൗൺ സ്ട്രീം താഴേക്കുള്ള ഭാഗങ്ങളിൽ നിന്ന് വെള്ളമെടുത്തവർക്കാണ് ഈ രോഗമുണ്ടായതായിട്ട് കാണുന്നത്. അപ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. വേനൽക്കാലത്ത് വെള്ളം കുറവുള്ള സമയമാണ്. അതുകൊണ്ട് മലിനമായിട്ടുള്ള വെള്ളം നമുക്ക് ഉപയോഗിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ പരിശോധനകൾ ശക്തമാക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ജ്യൂസ് കടകളിൽ ഉൾപ്പെടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ പരിശോധനകൾ ആരംഭിച്ചിരുന്നു. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് സാമ്പിൾ എടുത്ത് പരിശോധിക്കുന്നതിനും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളത് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിലെ ആരോഗ്യ പ്രവർത്തകർക്ക് ഇതുമായി ബന്ധപ്പെട്ട പൊതു സാനിറ്റേഷൻ ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് ഉൾപ്പെടെയുള്ളവർ അവർ നിർവഹിക്കേണ്ടതായിട്ടുള്ള ചുമതലകൾ സാനിറ്റേഷൻ ഉറപ്പുവരുത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ചെയ്യണമെന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ ഡോക്ടേഴ്സിന് ആരോഗ്യ വകുപ്പിലെ അതുപോലെ പൊതുവെ നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ സ്വകാര്യ മേഖലയിലെ ആരോഗ്യ പ്രവർത്തകരോട് ഡോക്ടേഴ്സിനോട് നമ്മൾ പൊതുവിൽ നൽകുന്ന ഒരു നിർദ്ദേശം, രോഗലക്ഷണം പനിയുമായിട്ട് ആരെങ്കിലും വരുമ്പോൾ അതിൽ ഇൻഫ്ലുവൻസ കൂടി സംശയിക്കണമെന്നുള്ളതാണ്. സാബ് എടുത്ത് പരിശോധനയ്ക്ക് അയക്കണം. അതോടൊപ്പം വൈറൽ പനിക്കുള്ള ചികിത്സ സൊസൽറ്റാമവർ ആണ് അത് കൊടുക്കണമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് മറ്റു രോഗങ്ങളുള്ളവർ, കോമോബിഡിറ്റീസ് ഉള്ളവർ, കുഞ്ഞുങ്ങൾ, ഗർഭിണികൾ എന്നുള്ളവർ പ്രത്യേകമായിട്ട് ഈ ജനവിഭാഗങ്ങളെ പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്നുള്ളതും ഈ അവസരത്തിൽ പറഞ്ഞിട്ടുണ്ട്.